ఒక గుంపు రాబోతున్నారని ఆత్మ తెలియజేస్తున్నాడు. ഇന്ന് നിന്റെ കൂടെ നിൽക്കുന്നവര് കഴിവില്ല, മിടുക്കില്ല, പ്രാപ്തിയില്ലാത്തവരാണ്. నీతో ప్రస్తుతం ఉన్నవారు సామర్థ్యము లేదు, ప్రాప్తి లేదు, బలము లేదు. രാഷ്ട്രീയക്കാരെ ഞാൻ നിന്റെ കൂടെ തരും. అనేక రాజకీయ నాయకులు నీకు అప్పగించబోతున్నాను. അധികാരികളെ ഞാൻ നിന്റെ കൂടെ തരും. అధికారులను నీకు అప్పగించనై ఉన్నాను. ഞാൻ നിന്നെ പണിതെടുക്കുകയാണ്. నేను నిన్ను కట్టి లేపుదును. ഇതൊരു വലിയ ദൗത്യത്തിന് വേണ്ടി ഞാൻ നിന്നെ ഒരുക്കുന്ന രാത്രിയാണ്. గొప్ప బాధ్యతను పోయుటకు నిన్ను సిద్ధపరిచే రాత్రే ఈ రాత్రి. സെപ്റ്റംബറോടെ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ നിന്നെ കൊണ്ടെത്തിക്കും. సెప్టెంబర్ మాసము తరువాత ఉన్నతమైన ఒక స్థాయిలోనికి నిన్ను ఎక్కించనై ఉన్నాను. ഈ വർഷം നീണ്ട ఉపవాസത്തിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകും. ఈ సంవత్సరములో సుదీర్ఘ ఉపవాసముల గుండా నిన్ను నడిపిస్తా. അതിലൂടെ നിന്റെ ഒരു കൃപാവരം ഞാൻ കൈമാറും. తద్వారా కృపావరములు నీకు అనుగ్రహించనై ఉన్నాను. വചനത്തിന്റെ ഒരു ചുരുൾ ഞാൻ നിന്റെ അകത്ത് നിറയ്ക്കും. వాక్యపు గ్రంథపు చుట్ట నీ హృదయములో నింపనై ఉన్నారు. അധികാരത്തിന്റെ ഒരു പകർച്ച ഞാൻ നിന്റെ മേൽ പകരും. అధికారము యొక్క కృపను నీ మీద కృపరించనై ఉన్నాను. ആത്മാവ് പറയുന്നു, ഞാനാ നിന്നെ വിളിച്ചത്. ఆత్మ సెలవిస్తున్నాడు, నేను నిన్ను పిలిచి ఉన్నాను. ഞാൻ നിന്റെ കൂടുണ്ട്. నేను నీకు తోడై ఉన్నాను. ഞാൻ നിന്നെ കൈവിടത്തില്ല. నేను నిన్ను చేయి విడవను. നിനക്ക് രണ്ട് ചോദ്യം മനസ്സിലുണ്ട്. ఇక్కడ నీ మనసులో రెండు ప్రశ్నలు ఉన్నాయి. രണ്ടിനും ഉത്തരം ഞാൻ നിനക്ക് തരും. రెండింటికి జవాబు నీకు ఇవ్వనై ఉన్నాను. പ്രാർത്ഥന ശക്തിപ്പെടുത്തിക്കോണം. എന്റെ കൃപ നിനക്ക് മതി. నేను చెప్పేటువంటిది నా కృప నీకు చాలును. അസാധാരണമായൊരു പകർച്ച നിന്റെ മേൽ വെളിപ്പെടുകയാണ്. అసాధారణమైన ఒక కృపను నీ మీద അസാധാരണമായൊരു പകർച്ച വെളിപ്പെടുകയാണ്. అసాధారణమైన ప్రత్యక్షత. ഏലിയാവിൽ എലീശയിലേക്ക് പുതപ്പ് വീണതുപോലെ ഈ രാത്രി ഒരു പുതപ്പ് വീഴുകയാണ്. ఈ దినములలో నీ మీద అభిషేకం దిగిరానై ఉన్నది. ഒരു പുതപ്പ് കൈമാറുകയാണ്. ఒక దుప్పటి